ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ മീൻമൂട്. ഇവിടെ നമ്മൾ കുളിക്കാനാണ് വന്നിരിക്കുന്നത്. കണ്ടാ, നമ്മൾ വിചാരിച്ച് മഴ ആയതുകൊണ്ട് വെള്ളം ഒന്നും കാണുന്നില്ല. പക്ഷെ ഇപ്പൊ വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയാ ഗുരു അയ്യപ്പന്റെ പടമൊക്കെ അവിടെ വെച്ചേക്കണം. കണ്ടില്ല അവിടെ അങ്ങക്ക് കുറെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. നമ്മളും ഇതുവരെ കുളിക്കാനാണ് വന്നത്. നാണ്ട നിറച്ചും വെള്ളങ്ങള് അങ്ങോട്ട് വെക്കട്ടാ. അപ്പൊ ഗൈസ്, നമുക്ക് ബാക്കി വീഡിയോ സ്കിപ്പ് ചെയ്യാം. നിക്ക് ആദ്യം ഞാൻ ഇറങ്ങാം. ഞാനൊക്കെ ഈ പിള്ളേരാണ് വീണേന്ന്. വാങ്ങട്ടെ ഇവിടെ നില്ല, ഇവിടെ നില്ല, പൊക്കളയില് പയ്യെ ഇറങ്ങി വായതിലേ. ഇവിടെ വന്ന് നിക്ക്, അവിടെ ഇരിക്കാം. വേണ്ട ഇതില് മാമി വഴി കണ്ടുപിടിച്ചു വരുന്ന വഴി വെട്ടി വന്നവളാണ് അവൾ. സ്വന്തമായി വഴി വെട്ടി വന്നവൾ ചക്കയുമായി. ഇവിടെ മുകളിൽ ഇത് വരും. അതില്ലെങ്കിൽ I'm the last one to die. അങ്ങനെ ചെയ്യണ്ട.
drama. Keep it coming, I'ma send you to your mama. Mr. Whip, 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 get the guns out. Dropping bodies in the place till the sun's out. Can't fuck with this, I'm going to try. Cause when the bullets fly, I'm the last one to die. ചെവി വെള്ളം കയറി